ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് സുഖം തന്നെ. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന എന്നോടൊപ്പം ഉള്ളത് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. എല്ലാവരും എൻ്റെ അടുത്ത് GPay നമ്പർ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എൻ്റെ GPay നമ്പരും ബാങ്ക് അക്കൗണ്ട് നമ്പരും ഒക്കെ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന അത്രയും സഹായിക്കുക എന്നെ. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പുറമ്പോക്ക് വീട്ടിലാണ് താമസിക്കുന്നത്. 2 റൂം മാത്രമേ ഇവിടെ ഉള്ളൂ. സാമ്പത്തികമായിട്ടും പിന്നെ അവൻ്റെ അച്ഛനും ജീവനോടെ ഇല്ല. ഇപ്പോൾ ഉള്ളത് നിലവിലുള്ളത് സെക്കൻഡ് ഹസ്ബൻഡാണ് എൻ്റെ. അവനെ നോക്കുന്നത് അദ്ദേഹമാണ്. നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം നിങ്ങൾ ചെയ്യണം. മാക്സിമം നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങൾക്ക് വീഡിയോസിൽ തന്നെ, അത് തന്നെ വലുതാണ്. ഇരുന്നാലും നിങ്ങളെക്കൊണ്ട് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ ഓർത്ത് നിങ്ങൾ സഹായിക്കുക. അപ്പോൾ